ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നിവിടെ ഒരു സ്പെഷ്യൽ പ്രോൺസ് ഫ്രൈ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ബട്ടർഫ്ലൈ ഗ്രില്ലഡ് പ്രോൺസ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വലിയ പ്രോൺസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചെറിയ പ്രോൺസും എടുക്കാം. ആ പ്രോൺസ് ഞാൻ ആദ്യം ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ തൊലിയൊന്നും കളഞ്ഞു കൊടുക്കണ്ട. ആ പ്രോൺസ് ഇതുപോലെ മിഡിലിൽ കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കട്ട് ചെയ്ത് അതിൻ്റെ നടുവിലായിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് കൊടുക്കുന്നുണ്ട്. അത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ മസാല പുരട്ടി കൊടുക്കുമ്പോൾ അത് മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാ പ്രോൺസും ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി വെക്കാം. കട്ട് ചെയ്തതിന് ശേഷം ഞാനൊന്ന് വെള്ളമൊഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇനി അതിനു വേണ്ടി 4 വറ്റൽമുളകും കുറച്ച് മല്ലിയിലയും കുറച്ച് ഹോൾ പെപ്പറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് 3 നമ്മൾക്കൊന്ന് ബ്ലെൻഡറിലിട്ട് ക്രഷ് ചെയ്തെടുക്കാം. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ഗാർലിക് ചെറുതായി അരിഞ്ഞതാണ് ഇട്ട് കൊടുത്തത്. പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഒരു 1/2 ലെമൺ സ്ക്വീസ് ചെയ്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് 1 ടേബിൾ സ്പൂണോളം ബട്ടറും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ പ്രോൺസ് മാരിനേറ്റ് ചെയ്ത് ഒരു 15 മിനിറ്റ് മാറ്റി വെക്കാം. അതിൻ്റെ അകത്തും പുറത്തും എല്ലാം ഞാനിതുപോലെ മസാല പുരട്ടി കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പാനിലേക്ക് ഞാനിവിടെ ഒലീവ് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. 1 ടേബിൾ സ്പൂൺ ഒലീവ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി അതിലേക്ക് പ്രോൺസ് ഫ്രൈ ചെയ്തെടുക്കാം. കൂടുതൽ ഓയിൽ ഒഴിച്ചു കൊടുക്കരുത്. ഇനി ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നാലേ പ്രോൺസ് അതുപോലെ ഇരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അതൊന്ന് ചുരുങ്ങി പോകും. അതൊന്ന് ഫ്രൈ ആയി വരുന്നവരെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതിന് മുകളിൽ ഒന്ന് ബട്ടർ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒലീവ് ഓയിലിൽ തന്നെ ഫ്രൈ ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഓയിലും ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഭാഗം ആയാൽ മെല്ലെ ഫ്ലിപ്പ് ചെയ്തെടുക്കാം. ഇപ്പം നോക്കൂ, നല്ല ബട്ടർഫ്ലൈ പോലെയില്ലേ? അത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ബാക്കിയുള്ളതും ഇതിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പ്രോൺസ് എല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അത് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിന് മുകളിൽ ഞാൻ ഡ്രൈഡ് പാർസലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇട്ട് കൊടുക്കണമെന്നില്ല, ഞാനൊരു ഭംഗിക്ക് വേണ്ടി ഇട്ട് കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ നമ്മളെ പ്രോൺസ് ഫ്രൈ എങ്ങനെയുണ്ട്? ഒരു വെറൈറ്റി ആയിട്ടുള്ള പ്രോൺസ് ഫ്രൈ തന്നെയല്ലേ? എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല വെറൈറ്റി ടേസ്റ്റുമാണ്.
നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാൻ ന്യൂ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അടുത്ത റെസിപ്പിയുമായി കാണുന്നത് വരെ ബൈ.